ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. തോൽവിയൊരു കൃപയാണെന്ന് പഠിപ്പിക്കുന്ന ഏറ്റവും നല്ല കഥ ധൂർത്തപുത്രൻ്റെ വീടുമായി ബന്ധപ്പെട്ടതാണ്. ദൂരദേശത്തേക്ക് പോകാൻ സ്വത്തിൽ തൻ്റെ പങ്ക് ആഗ്രഹിച്ച മകൻ്റെ മുൻപിൽ സ്നേഹം കൊണ്ട് തോറ്റുപോയ ഒരു പിതാവ്. വീട് വിട്ടിറങ്ങിയ ആ മകൻ ആ സമ്പത്ത് മുഴുവൻ സത്രത്തിലും വ്യഭിചാരശാലയിലും ധൂർത്തടിച്ചു കളയുന്നു. ഒടുവിൽ അലഞ്ഞു തളർന്ന് മറ്റാരുടെയോ വീട്ടിലെ അടിമയെപ്പോലെ പന്നിയുടെ ഭക്ഷണം കഴിച്ചു തുടങ്ങിയപ്പോൾ ശരിക്കും തോറ്റുപോയത് മകനായിരുന്നു. എന്നാൽ ആ തോൽവി പിതാവിൻ്റെ സ്നേഹത്തിലേക്കും സ്വന്തം ഭവനത്തിൻ്റെ നന്മയിലേക്കും തിരിച്ചു കൊണ്ടുവരുന്ന കൃപയായി മാറുന്നു. പരാജയഭീതിയിൽ മനം തളർന്നിരിക്കുമ്പോൾ ധൂർത്തപുത്രനെ പോലെ നാം എല്ലാം മനസ്സിലാക്കും. സ്വന്തം ഭവനത്തിൻ്റെ മഹിമ, പിതാവിൻ്റെ സ്നേഹത്തിൻ്റെ ആർദ്രത, കരുതിവെച്ച സുഖലഹരിയുടെയും ആഘോഷ വിജയങ്ങളുടെയും ഫലശൂന്യത. സ്വത്ത് വാങ്ങി എത്ര വേഗത്തിലാണോ വീടിൻ്റെ പടികൾ ഇറങ്ങിപ്പോന്നത്, അതിലും വേഗത്തിൽ അവിടുത്തെ മാറിലേക്ക് കരഞ്ഞുകൊണ്ട് മടങ്ങിയെത്തും. ഉമ്മറവാതിൽപ്പടിയിൽ പ്രതീക്ഷയോടെ കാത്തു കരഞ്ഞു നിൽക്കുന്ന ദൈവപിതാവിനെ കണ്ട് നാം ആനന്ദം കൊണ്ട് കോരിത്തരിക്കും. ഏദനിൽ പണ്ട് നടന്നതുപോലെ അവൻ്റെ കരം പിടിച്ച് പ്രപഞ്ചം മുഴുവൻ നടക്കും. ആരു ജയിച്ചെന്നോ തോറ്റെന്നോ ആ സുന്ദര നിമിഷത്തിൽ ഇരുവരും മറന്നുപോകും. അവൻ്റെ മാറിൽ തലചായിച്ചു കരയുമ്പോൾ നാം ഗ്രഹിക്കും, എത്ര അഗ്നി പരീക്ഷയിലൂടെ കടന്നുപോയാലും സ്നേഹമൊരിക്കലും പരാജയപ്പെടില്ലെന്ന്. നമ്മുടെ ജീവിതത്തെ മുഴുവൻ പ്രകാശപൂർണമാക്കുവാൻ കെൽപ്പുള്ളവൻ നാം അറിയാതെ നമ്മുടെ കൂടെയുണ്ട്. സ്വന്തം വീടിൻ്റെ ഉമ്മറത്തു നിന്നുകൊണ്ട് എന്നാണ് നമുക്കിങ്ങനെ പറയാൻ കഴിയുക? എല്ലാ ഇരുട്ടുകളെയും മായ്ക്കുന്ന കാവൽ വിളക്കാണ് ദൈവം. ഇരുട്ടിൻ്റെ വിനാശകാലത്ത് നഷ്ടപ്പെട്ട വീടിൻ്റെ വിശുദ്ധി ഏറെക്കാലത്തിനു ശേഷം ദൈവം തിരികെ തരുമ്പോൾ ജീവിതത്തിനു തന്നെ ഒരു മാറ്റമുണ്ടാകുന്നു. ആ മാറ്റമാണ് ധൂർത്തപുത്രനെ തൻ്റെ പിതാവിനോടും ഭവനത്തോടും അടുപ്പിക്കുന്നത്. നിന്റെ സ്നേഹിതൻ്റെ കവചം തകർത്ത് പുറത്തുപോയ ഞാൻ ആ പഴയ ധൂർത്തപുത്രൻ്റെ കുപ്പായമാണ് ഇട്ടിരിക്കുന്നത്. മടങ്ങി വരുമ്പോൾ എന്നെ തിരസ്കരിക്കരുത്, വെറുത്ത് ഉപേക്ഷിക്കരുത് എന്നു നമുക്ക് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം 42:2. എൻ്റെ ആത്മാവ് ദൈവത്തിനായി, ജീവനുള്ള ദൈവത്തിനായി തന്നെ ദാഹിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.